Nasrus&Nabhusvlog എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു റെസിപ്പി വ്ലോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ ചിക്കന്റെ പല വെറൈറ്റീസും കഴിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന വെറൈറ്റി പെരി പെരി ചിക്കൻ ആണ്. അപ്പൊ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് പോയി നോക്കാം. ഞങ്ങൾക്ക് ബാക്കിൽ നിന്ന് ഗോസ്റ്റ് ആട്ടൊക്കെ 2-3 കൊല്ലം മുമ്പ് ഞാൻ കുത്തിട്ട മരാണ്. എത്ര വലുതായി നോക്ക് ഗൈസ്. അപ്പം നമ്മളിവിടെ ഒരു 10 ലെഗ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എത്ര കിലോനാണെന്ന് നോക്കിയിട്ടില്ല. പിന്നെ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് വറ്റൽമുളകാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 10 വറ്റൽമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇതിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നമ്മളതൊരു ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് സമയം കുതിരാൻ വെക്കണം. പിന്നെ വേണ്ടത് ഒരു 1/4 കപ്പ് മല്ലിയില, പിന്നെ 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, പിന്നെ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു 1/4 കപ്പ് ഓയിൽ, പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പോൾ ഈ മുളക് പൊടി നമ്മുടെ എരിവ് നോക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. മറ്റൊരു മുളക് നല്ല എരിവുണ്ടെന്നുണ്ടെങ്കിൽ ഈ മുളക് പൊടി നിങ്ങൾക്ക് ഒഴിവാക്കാം. പിന്നെ ഇതിൽ ഞാൻ വേറെ പൊടികളോ കളറോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 1 ടേബിൾ സ്പൂൺ ചേർക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും. പിന്നെ നമ്മൾ കുതിർത്തി വെച്ചില്ലേ ആ വറ്റൽ മുളകും ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ അരയ്ക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ഉപ്പ് ആഡ് ചെയ്യാത്ത കാരണം കൊണ്ട് എക്സ്ട്രാ ചേർക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഓരോ പീസ് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് മസാല അതിൽ തേച്ച് കൊടുക്കുക. ചിക്കൻ നന്നായിട്ട് വരയണം കേട്ടോ. വരഞ്ഞാലാണ് അതിൻ്റെ ഉള്ളിൽ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അങ്ങനെ വെച്ചതിന് ശേഷം ഇതൊക്കെ മസാല തേച്ചതിന് ശേഷം നമ്മുടെ അടുപ്പിൽ കുറച്ച് കനലുണ്ടെങ്കിൽ അതൊരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് സ്മോക്ക് ചെയ്തിട്ട് വെക്കുക ഇതിൻ്റെ മുകളിൽ. അപ്പോൾ നല്ല മണവും നല്ല ഒരു നല്ല ടേസ്റ്റും ഉണ്ടാവും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ സ്മോക്കൊക്കെ പോയതിന് ശേഷം ഈ കനലെടുത്ത് മാറ്റിയിട്ട് കുറച്ച് സമയം ഒരു 2-3 മണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ നന്നായിട്ട് ഇതിൽ മസാല പിടിക്കും. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒരു നെറ്റ് പോലെ ഗ്രില്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കനലൊക്കെ ഇട്ട് തീയൊക്കെ വെച്ച് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ പെരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ലില്ലാത്തവർക്ക് പാനിൽ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് അങ്ങനെയും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. സൂപ്പർ ആയിരുന്നു, ഒന്നും പറയാനില്ല. അടിപൊളിയായിരുന്നു ഗൈസ്. ഉണ്ടാക്കാൻ വളരെ വളരെ സിമ്പിളും ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.